നിന്റെ മുന്നിലേ ഒരു കിളി, ചെറിയൊരു കിളി വന്ന് പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ അങ്ങാടിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരെ പ്രശ്നം എന്താ വെച്ചാൽ അവർ വെള്ളം കിട്ടാത്തതിൻ്റെ കാരണം തോന്നുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഏതായാലും ഇതിൻ്റെ ബാക്കിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർ ഫുഡ് കഴിച്ചിട്ട് വെള്ളം കിട്ടാതെ വന്ന് വീണാൻ തോന്നുന്നു. അപ്പോൾ ഞാൻ വെള്ളം ഒന്ന് എടുത്തായിട്ട് നമുക്ക് കൈക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, ഇങ്ങനെയാണ് വെള്ളം കുടിപ്പിച്ചത്. നമ്മൾ വീട്ടിലിങ്ങനെ നമ്മൾ ഫാം നടത്തുന്നതുകൊണ്ട് നമുക്ക് ഇതിനെ കുറച്ചിങ്ങനെ അറിയാം. അപ്പോൾ അങ്ങനെ കുടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവർ 2-3 മുറുക്ക് വെള്ളം കുടിച്ചും ചെയ്തിട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സങ്കടം തോന്നി. അപ്പോൾ എനിക്കെന്താ അറിയില്ല. അപ്പോൾ നമുക്ക് ചെറുങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തട്ടി കൊടുത്ത ശേഷം ഇത് പാറി പോകുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിന് വെള്ളത്തിൻ്റെ ലഭ്യത കുറവാണ്. പക്ഷേ 2-3 ദിവസമായിട്ട് നമ്മൾ ഇവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ മഴ പെയ്യുന്ന എന്താ വെച്ചാൽ അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടാഞ്ഞാലുള്ള ഈ പ്രശ്നങ്ങൾ വരാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ കിളികൾക്കൊക്കെ വെള്ളം വെക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീടിൻ്റെയൊക്കെ പരിസരത്തെ അവരൊന്നും മഴ പെയ്തെന്ന് വെച്ചാൽ ചിലപ്പം വെള്ളം കിട്ടുന്ന സ്ഥലങ്ങൾ കുറച്ച് അകലേക്കായിരിക്കും.